ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ജെ ബി എല്ലിൻ്റെ സബ് ബ്രാൻഡായ ഇൻഫിനിറ്റി ഹാർമൺ പറയുന്നൊരു കമ്പനി ഈ ഇടയ്ക്ക് പുറത്തിറക്കിയ ഒരു വയർലെസ് ഹെഡ്ഫോണിൻ്റെ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇതാണ് അത്. നമുക്ക് അതിൻ്റെ റിവ്യൂ വീഡിയോയിലായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. സംഭവം നമ്മളിപ്പോൾ ഇത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ പാക്കേജ് വരുന്നത്. ആക്ച്വലി നിങ്ങൾ ഒരു 2000 ഉള്ളിൽ ഇങ്ങനെ ഒരു ഹെഡ്ഫോൺസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതെടുത്താൽ മതി. കാരണം ഇതിനെയും കാട്ടി കുറച്ച് നല്ല സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഇയർഫോൺസിൽ കിട്ടും. പക്ഷേ 2000 ഉള്ളിൽ ഇങ്ങനെ ഈ ഹെഡ്ഫോൺസ് വന്നിട്ട് കുറച്ച് ഡീസൻ്റ് ആയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. കാരണം എനിക്ക് ഇത് ഇങ്ങനെ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കേൾക്കാൻ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. പിന്നെ ഇതിൻ്റെ ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ടുണ്ട്. നല്ല പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ടാണ് കൊടുത്തത്. പിന്നെ ഇതിൽ 180 നമുക്ക് റൊട്ടേഷനൊക്കെ ചെയ്യാൻ പറ്റും. അത് നമുക്ക് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹെഡ്ഫോൺസിലായിരിക്കും ഞാൻ മോസ്റ്റ്ലി കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ഉണ്ടോ, ഇങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആക്കാം. പിന്നെ ഇങ്ങനെയും ആക്കാം, ഇങ്ങനെയും കൊണ്ടുപോകാം. ഇങ്ങനെ നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു നല്ല അഡ്വാൻറ്റേജ്. ഇത് നല്ലൊരു കാര്യമാണ് ഈ ബഡ്ജറ്റിലുള്ളത്. ഇത് പിന്നെ 180 നമുക്ക് റൊട്ടേറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നതുകൊണ്ട് ഇത് നമുക്ക് ഭയങ്കര ചെറുതായി തോന്നും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ട്രാവലിനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഈസി ആയിട്ട് നമുക്കത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വളരെ എളുപ്പത്തിൽ പറ്റും. നല്ല ചെറുതായി തോന്നും. അത് നല്ലൊരു അഡ്വാൻറ്റേജാണ് ഈ ഒരു ഹെഡ്ഫോണുള്ള. പിന്നെ നമുക്ക് ഈ ഹെഡ്സെറ്റിൻ്റെ സൈസ് കൂട്ടാനും കമ്മിയാക്കാനും ഇവിടെ വന്നിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഓരോരോ ലെവൽസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. 3, 5, 7, 9, 1 ആക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടിയിട്ട് ഇപ്പോൾ വലിയൊരു ഹെഡ്സെറ്റ് ആയിട്ട് നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ഫിസിക്കൽ ഓവർവ്യൂ എന്താണ് പറഞ്ഞാൽ ഈ സൈഡായിട്ടാണ് നമുക്ക് വോളിയം അപ്പും ഡൗണും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് വന്നിട്ട് ഈ പവർ ബട്ടൺ തന്നിട്ടുണ്ട്. ഈ പവർ ബട്ടൺ തന്നെയാണ് നമ്മൾ പ്ലേ ചെയ്യാനും പിന്നെ പൗസ് ചെയ്യാനും യൂസ് ചെയ്യുക. ഇതെങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ പവർ ബട്ടൺ കുറച്ച് ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ പവറിങ് ഓൺ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫോൺ എടുത്തിട്ട് ബ്ലൂടൂത്തിലോട്ട് പോവുക, ബ്ലൂടൂത്ത് ഓണാക്കുക. അങ്ങനെ ഓണാക്കുന്ന സമയത്ത് നമുക്ക് ഇൻഫിനിറ്റി ഗ്ലൈഡ് എന്നാണ് ഈ ഇതിൻ്റെ പേര്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ കൊടുത്ത് കണക്ട് ചെയ്ത് അപ്പോൾ കണക്റ്റിംഗ് എന്ന് വരുന്നുണ്ട്. കണക്റ്റഡ്. ഇപ്പോൾ ഇതെങ്ങനെ കണക്റ്റഡ് ഫോർ കോൾസ് ആൻഡ് മീഡിയ ഓഡിയോ എന്ന് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ സംഭവം കണക്റ്റ് ആവും. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടോ എന്താണെങ്കിലും കാക്കിയാൽ ഇതിലോട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഓവറോളായിട്ട് ഇതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പറഞ്ഞാൽ, ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ USB കൂടിയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ആ ചാർജിങ് വന്നിട്ട് നമുക്കൊരു ഏകദേശം 20 നമുക്ക് മ്യൂസിക് കേൾക്കാൻ പറ്റുന്ന പറയുന്നത്. ഏകദേശം ഒരു 15-16 നമുക്കതിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പോഞ്ചും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെ പറയുന്നത് ജസ്റ്റ് നമുക്ക് ഓക്കെ എന്നേ പറയാൻ പറ്റില്ല. നമ്മൾ കുറേ നേരം അധിക നേരം നമ്മൾ ഇതിൽ മ്യൂസിക്കൊക്കെ കേട്ടാൽ നമുക്ക് ലൈറ്റായിട്ട് ഇയർ പെയിനൊക്കെ വരുന്നുണ്ട്. ഈ ബഡ്ജറ്റിൽ നമുക്ക് നോക്കുമ്പോൾ അത് ഓക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നന്നായി വോക്കൽസ് ഡയലോഗ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ആളാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പറ്റിയ ഹെഡ്ഫോൺ അല്ല. കാരണം ഇതിൽ നല്ല ബേസ് ആയിട്ടുള്ള എഫക്റ്റ് ആയിരിക്കും വരിക. നമ്മൾ പാട്ടിന് വേണ്ടി മാത്രം നല്ല അടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിലുണ്ടാവുക. ആ 2000 അടി കിട്ടും, അങ്ങനെ ഒരു ലെവലിൽ ഉണ്ടാവുള്ളൂ. ബേസിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം ഉള്ളത്. നല്ലൊരു വോയിസ് വോക്കൽസ് അങ്ങനത്തെ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടില്ല. പിന്നെ സ്റ്റുഡിയോന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഇത് നമുക്ക് പറ്റില്ല. കാരണം ഫുള്ളും നമുക്ക് ബീറ്റും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ, ഡയലോഗൊന്നും അങ്ങനെ ക്ലാരിറ്റിയിൽ കിട്ടില്ല. ഫുള്ളും അതിൻ്റെ എഫക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിലുണ്ട്. പക്ഷേ പ്രശ്നമൊന്നും പറയാൻ പറ്റില്ല. കമ്പനി തന്നെ ഇത് ബേസിന് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ഹെഡ്ഫോൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു 2K ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സൗണ്ടിന് വേണ്ടി മാത്രം വേണമെങ്കിൽ നിങ്ങൾ വയേർഡ് ആയിട്ടുള്ള ഹെഡ്ഫോൺ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പക്ഷേ ഇങ്ങനെയൊരു ഹെഡ്ഫോൺസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലതെന്ന് ഞാൻ പറയാം. We'll be right back.
അപ്പോൾ ഗൈസ് ഇതാണ് ഞങ്ങളുടെ റിവ്യൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. വാച്ച് ചെയ്തതിന് എല്ലാവർക്കും താങ്ക് യു.